കേരളത്തിൽ അങ്ങോളം ഇങ്ങോളമുള്ള സ്കൂളുകളുടെ പ്രവർത്തനത്തിൽ വളരെ നിർണായകമായ പങ്കുവഹിക്കുന്ന ഒരു വിഭാഗമാണ് ഇപ്പോൾ പൂർവ്വ വിദ്യാർത്ഥികളുടെ കൂട്ടായ്മകൾ. പൂർവ്വ വിദ്യാർത്ഥികളുടെ നേതൃത്വത്തിൽ അവർ പഠിച്ച സ്കൂളുകളിലേക്ക് ഒട്ടനവധി സഹായങ്ങളും സംഭാവനകളും വ്യത്യസ്തമായ പരിപാടികളുമൊക്കെ വ്യാപകമായി നടത്തപ്പെടുന്നത് നമ്മുടെ ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ട്. ഇങ്ങനെയുള്ള ഒരു പ്രവർത്തനമാണ് കഴിഞ്ഞ ദിവസം കാളിയാർ ഗവൺമെൻറ് പോളിടെക്നിക്കൽ ഹൈസ്കൂളിൽ നടന്നത്. ഓൺലൈൻ പഠനത്തിൻ്റെ ഈ കാലഘട്ടം വലിയ ചെലവേറിയതായി മാറുമ്പോൾ പൂർവ്വ വിദ്യാർത്ഥി സംഘടനകളുടെ കൂട്ടായ്മകളുടെ പ്രവർത്തനങ്ങൾ ഒരു സ്കൂളിനും അനിവാര്യമായി മാറുന്നു. ഓൺലൈൻ പഠനത്തിന് മൊബൈൽ ഫോണുകളില്ലാതിരുന്ന കുട്ടികൾക്ക് മൊബൈൽ ഫോണുകൾ വാങ്ങി നൽകിക്കൊണ്ടാണ് കാളിയാർ പോളിടെക്നിക്കൽ ഗവൺമെൻറ് ഹൈസ്കൂളിലെ പൂർവ്വ വിദ്യാർത്ഥികൾ തങ്ങൾ പഠിച്ച കലാലയത്തിനോടുള്ള പ്രതിബദ്ധത പ്രകടിപ്പിച്ചത്. ആദ്യകാല ലോക്ക്ഡൗൺ സമയത്തും ഈ പൂർവ്വ വിദ്യാർത്ഥി കൂട്ടായ്മ ചില സഹായങ്ങൾ സ്കൂളിന് നൽകിയിട്ടുണ്ട്. കാളിയാർ ഗവൺമെൻറ് പോളിടെക്നിക് ഹൈസ്കൂളിൽ നടന്ന ചടങ്ങിൽ സ്കൂൾ സൂപ്രണ്ട് ബാബു അധ്യക്ഷനായിരുന്നു. കുട്ടികൾക്ക് വേണ്ട അന്ന് പരീക്ഷ എഴുതുന്ന എല്ലാ കുട്ടികൾക്കുള്ള മാസ്കും അതുപോലെ സാനിറ്റൈസറും ഈ ഒരു ബോട്ടിൽ സാനിറ്റൈസറും തന്ന് നമ്മളെ സഹായിക്കുന്നുണ്ട്. അപ്പോൾ അന്ന് ഞാനിപ്പോൾ ബാബുവിൻ്റെ അടുത്ത് ഒരു കാര്യം പറഞ്ഞിരുന്നു, നിങ്ങളൊരു അലുമിനിയം അസോസിയേഷൻ രൂപീകരിക്കണം. അപ്പോൾ ചില ബന്ധങ്ങളുണ്ട്, ചെറിയ വാട്സാപ്പിലൂടെ ചില ബന്ധങ്ങളുണ്ട് എന്നാണ് അന്ന് ബാബു പറഞ്ഞത്. പിന്നീട് അതിന് നിരന്തരമായ അദ്ദേഹത്തിന്റെ പ്രയത്നഫലമായിട്ടാണ് നമുക്കൊരു അലുമിനിയം അസോസിയേഷൻ എന്നുള്ളതാക്കി. പൂർവ്വ വിദ്യാർത്ഥി കൂട്ടായ്മയെ പ്രതിനിധീകരിച്ചുകൊണ്ട് ബാബു കുന്നത്തുശ്ശേരിൽ തോംസൺ പാറേക്കാട്ടിൽ ഇഐഎം അമീൻ തൊടുപുഴ എന്നിവരാണ് പങ്കെടുത്തത്. ഞങ്ങളുടെ ഉള്ളിൽ ഒരു വികാരമാണ്, അത് എത്രത്തോളമാണ് വാക്കുകൾ കൊണ്ട് പറഞ്ഞറിയിക്കാൻ പറ്റുന്നില്ല. ശരിക്കും ഞാനും അങ്ങനെ പോയി. ഞങ്ങളുടെ ബാച്ചിന്റെ ഗ്രൂപ്പായിരുന്നു ആദ്യം ഉണ്ടാക്കിയത്. അതിൽ നിന്നാണ് പൂർവ്വ വിദ്യാർത്ഥികളുടെ മൊത്തം ഒരു ഗ്രൂപ്പ് ഉണ്ടാക്കാൻ അതിന്റെ രാശിയിലേക്ക് മാറിയത്. അത് ഒരു പരിധിവരെ സക്സസ് ആയി എന്ന് വിചാരിക്കുന്നുണ്ട്. എങ്കിലും കുറച്ച് പേർക്ക് മാറിയിട്ടുണ്ടാവും. നമ്മളൊരു തുടക്കം എന്നോണമാണ് ഇന്ന് ഈ പരിപാടികൾ നടത്തുന്നത്. ഇനിയും കൂടുതൽ കാര്യങ്ങൾ ചെയ്യാൻ സാധിക്കുമെന്ന് വിശ്വസിക്കുന്നു. എൻ്റെ കുഞ്ഞുമകൾക്ക് എല്ലാവിധ ആശംസകളും ഉന്നതങ്ങളുടെ തട്ടേന്ന് ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം. എല്ലാ ബാച്ചും ആക്ച്വലി ഓരോരോ ഗ്രൂപ്പുകളുണ്ട്. പക്ഷെ ഇങ്ങനെ ഒരു ജോയിൻ്റ് വെഞ്ചറായിട്ട് ആദ്യമായിട്ട് ഇങ്ങനെ എല്ലാ ഗ്രൂപ്പുകളെയും നമ്മൾ ഉൾപ്പെടുത്തി മാക്സിമം ആൾക്കാരെ ആഡ് ചെയ്ത് കുറേ പേരൊക്കെ സഹകരിച്ചിട്ടുണ്ട്. എന്നാലും ഈ ഇതൊരു പ്രചോദനമാകട്ടെ എന്ന് തന്നെയാണ് വിശ്വസിക്കുന്നത്. ചിലപ്പം ഇങ്ങനെ ഒരു കാര്യം ചെയ്യുമ്പോൾ കൂടുതൽ ആൾക്കാർ ഇതിനകത്ത് വരികയും കൂടുതൽ പേർക്ക് നമുക്ക് സഹായം ചെയ്യാനുള്ള അവസരം കിട്ടുകയും ചെയ്യും. എനിവേ, ഓൾ ദി ബെസ്റ്റ് ഫോർ ദ സ്റ്റുഡൻസ്. അതോടൊപ്പം ഞാനിങ്ങനെ എഴുന്നേറ്റ് നിൽക്കാൻ എന്നെ പഠിപ്പിച്ചത് ഈ ടെക്നിക്കൽ സ്കൂളിൽ നിന്നാണ്. അപ്പോൾ ബാബുവും തോംസും ചേട്ടനും പറഞ്ഞതുപോലെ ഈ സ്കൂളൊരു വികാരമാണ്. ജീവിതത്തിൻ്റെ ആദ്യ പൊതുരംഗത്തേക്ക് ഇറങ്ങുന്നത് ഈ സ്കൂളിൽ നിന്നാണ്. പഴയ ഒരു സ്കൂൾ, പഴയ ആ ഘട്ടത്തിൻ്റെ മുകളിലായിരുന്നു ഞങ്ങളുടെ സ്കൂൾ. വാർഷികത്തിനാണ് ഒരു പരിപാടിക്ക് ബഷീർ സാർ എനിക്കൊരു പ്രസംഗം എഴുതുന്നത്. അന്ന് ബഷീർ സാർ സൂപ്രണ്ട് ചാർജായിരുന്നു. സാർ പറഞ്ഞിരുന്നു, എൻ്റെ ഫാദർ അധ്യാപകനായിരുന്നു, ബഷീർ സാറിൻ്റെ കൂട്ടുകാരനായിരുന്നു, ഹെഡ് മാസ്റ്ററായിരുന്നു. ഫാദർ മരിച്ചുപോയി. അപ്പോൾ ഫാദർ, എൻ്റെ ഫാദർ നന്നായിട്ട് പ്രസംഗിക്കുമെന്നറിയാവുന്നതുകൊണ്ട് സാറിങ്ങനെ പ്രസംഗം എഴുതുന്നിട്ട് ഒന്ന് ഇനി ഇത് പ്രസംഗിക്കണം എന്ന് പറഞ്ഞു. ഞാൻ ആദ്യമായിട്ട് സദസ്സിനെ അഭിമുഖീകരിക്കാൻ പോകുന്നു. അപ്പോൾ അവിടെ ഇങ്ങനെ ഏറെ നിൽക്കണ പോലെ ഞാൻ എനിക്കാകെ തോന്നിയത്. ഒന്നും അറിയാതെ പ്രസംഗം എഴുതുന്നു. പ്രിയപ്പെട്ട വിദ്യാർത്ഥികളെ, അധ്യാപക സുഹൃത്തുക്കളെ, അങ്ങനെയാണ് ഞാൻ പറഞ്ഞു തുടങ്ങിയത്. അതായത് പെട്ടെന്നുള്ള ആ ഒരു ഇതിൽ അങ്ങനെ പറഞ്ഞു. സാറന്മാരും പിള്ളേരും എല്ലാം കൂടെ ചിരിച്ചു. ഞാൻ ആകെ വിഷമിച്ചു, എങ്ങനെയോ ഒന്ന് പൂർത്തീകരിച്ചു. പക്ഷേ അതിനുശേഷം മറ്റുള്ള ഇനി പിന്നെയുള്ള ഇതുവരെയുള്ള ജീവിതത്തിൽ പൊതുരംഗത്ത് പ്രവർത്തിക്കുമ്പോൾ, ഞാൻ പൊതുരംഗത്ത് പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന ഒരാളാണ്. നേരത്തെ മറ്റേ ഞാൻ പോളിടെക്നിക്കിൽ പഠിച്ചിട്ടുണ്ട്. പോളിടെക്നിക്കിൻ്റെ അലുമിനി അസോസിയേഷനിലൊക്കെ പരിപാടികൾക്ക് പങ്കെടുത്തിട്ടുണ്ട്. അതിനൊക്കെ ഒരു ബേസ്, ഒരു അടിസ്ഥാനമായിട്ട് ഇങ്ങനെ ആളുകളുടെ മുമ്പിൽ നിൽക്കാനും ഈ സദസ്സിനെ അഭിമുഖീകരിക്കാനും എന്നെ പഠിപ്പിച്ചത് എൻ്റെ കാളിടെക്നിക് ഹൈസ്കൂളാണ്. പഠനാവശ്യത്തിനുള്ള മൊബൈൽ ഫോൺ സ്റ്റാൻഡ്, മൊബൈൽ സ്കൂളിലെ അധ്യാപകരായ ബിനു സ്വാഗതവും ശ്രീ ജയൻ നന്ദിയും അർപ്പിച്ചു. പഠനാവശ്യത്തിനുള്ള മൊബൈൽ ഫോൺ സ്റ്റാൻഡ് ഉൾപ്പെടെയുള്ള ആക്സസറീസും ഒരു മാസത്തെ റീചാർജും സൗജന്യമായി നൽകിയത് വണ്ണപ്പുറം സെൻട്രൽ പോയിന്റിൽ പ്രവർത്തിക്കുന്ന ഫ്ലിപ്പ് വേൾഡ് മൊബൈൽസാണ്. വി ന്യൂസ് വണ്ണപ്പുറം.